Root Sree Jewelry, Main Road, Old Bus Stand, Thalassery. Maker Tinem Abhyasamurugaludeyum Ettavum Valiya Ayodhana Kalotsavamayi Punyathangam. Kalayum Samskaravum Sangamikkunna Angathattilekku Naattulsavam Poleyanu Janam Aaram Dinathilum Ozhukiyethathu. പൊന്നും ഏഴരക്കണ്ടത്തിലെത്തിയാൽ അംഗവും കാണാം, സാംസ്കാരിക വിരുന്നും ആസ്വദിക്കാം. പൊന്നത്തങ്കം ആയോധനകല പൈതൃകോത്സവം ആറാം ദിനത്തിൽ വൻ ജനാവലിയാണ് അംഗത്തട്ടിലേക്ക് ഒഴുകിയെത്തിയത്. കേരളത്തിലെ വിവിധ കളരികളിലെ പയറ്റും അഭ്യാസമുറകളും പൊന്നത്തെ അംഗത്തട്ടിൽ നേരിൽ കാണാനുള്ള അവസരമാണ് ആയോധന കലാപ്രേമികൾക്ക് ലഭിച്ചത്. വടക്കൻ തെക്കൻ സമ്പ്രദായങ്ങളിലെ പയറ്റുകളും ഇവിടെ കാണാം. ആരെയും വിസ്മയിപ്പിക്കുന്ന കളരി ചുവടും അഭ്യാസവുമായി ഉദ്വേഗജനകമായ നിമിഷങ്ങളാണ് ഏഴരക്കണ്ടത്തിലെ ഓരോ രാവും കളരിപ്രേമികൾക്ക് സമ്മാനിക്കുന്നത്. കളരിയെക്കുറിച്ചുള്ള സാർത്ഥകമായ ചർച്ചയ്ക്കും സംവാദത്തിനും പുണ്യത്തങ്കം വേദിയാവുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത തച്ചോളി ഉദയനും കതിരൂരുക്കളും അംഗം വെട്ടിയ ഈ അതേ മാസം മലയാള മാസം 10-11 തീയതികളിലാണ്, കുംഭം 10-11 തീയതികളിലാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുക. അതുൾപ്പെടെയുള്ള ഒരാഴ്ചക്കാലാണ്. ഇപ്പോൾ ആദ്യ തുടക്കഘട്ടത്തിൽ ഇത്രമാത്രം ജനങ്ങൾ ഉണ്ടായിരുന്നില്ല. ഫോക്ലോർ അക്കാദമിയുടെ ചെറിയ സഹായം മറ്റ് സ്പോൺസർമാരെയെല്ലാം കണ്ടെത്തിക്കൊണ്ടാണ് പാട്ട്യം ഗോപാലൻ സ്മാരക ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. 2008 ഇതിൻ്റെ ആലോചനാ യോഗം ആദ്യം നടന്നത്. പിന്നീട് പുഴക്കൽ എൽ പി സ്കൂളിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സെമിനാർ ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ 10 വർഷമായി ഇവിടെ പരിപാടി നടക്കുന്നു. ഈ പരിപാടി ഇപ്പോൾ ഓരോ വർഷം കഴിയും തോറും അനേകായിരങ്ങളാണ് ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്ന്, ജില്ലക്ക് പുറത്തു നിന്നും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള നാടൻ കലകളെ അറിയാൻ, കളരിപ്പയറ്റിൻ്റെ തെക്കൻ ശൈലി ഉൾപ്പെടെ അറിയാനുള്ള ജനങ്ങളുടെ താല്പര്യം, ഇത് ജാതി മത രാഷ്ട്രീയ ചിന്തക്കതീതമായി ജനങ്ങൾക്ക് ഒത്തുചേരാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മലബാറിലെ പരിപാടിയായതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ അനേകായിരങ്ങൾ ഇതിനെ നെഞ്ചേറ്റി സ്വീകരിച്ചിരിക്കുന്നത്. ഇനി അങ്ങോട്ട് ഇത് മ്യൂസിയമായി മാറുന്നതോടുകൂടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തൊഴിൽ കേന്ദ്രം, ഏറ്റവും പ്രധാനപ്പെട്ട ജനങ്ങളുടെ ഒരു ആശാകേന്ദ്രം ഒക്കെയായിട്ട്, ആരോഗ്യത്തിൻ്റെ ആരോഗ്യം പ്രതിപ്പിക്കാനുള്ള കേന്ദ്രം എല്ലാമായിട്ട് ഇത് മാറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും ജനത്തിരക്ക് ഓരോ ദിവസം കഴിയും തോറും ഈ പ്രദേശത്ത് വർദ്ധിച്ചു വരികയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ വിഭാഗീയതക്കും അപ്പുറമായിട്ട് ജനങ്ങൾക്ക് ഒത്തുചേരാൻ കഴിയുന്ന ഒരു പരിപാടി എന്നുള്ള നിലക്കാണ് ഇതിനെ കാണുന്നത്.